ഞാൻ ഉദയൻ കൊക്കോട്. ലോകമാകെയും ജാഗ്രതയോടെ കൊറോണയെ നേരിടുമ്പോൾ ഭരണകൂടങ്ങളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നിർദ്ദേശങ്ങൾ മാനിച്ച് ഭീതിയില്ലാതെ ഈ മഹാവ്യാധിയെ നമുക്കൊറ്റക്കെട്ടായി നേരിടാം. കവിത ഒന്നു നിൽക്കാം, വാക്കു കേൾക്കാം. ഒന്നു നിൽക്കുക സോദരാ, ഒന്നു നിൽക്കുക സോദരാ, വന്നു പോയ വിപത്തിനെ ഒന്നു ചേർന്നു ചെറുത്തിടാം. നിന്നുപായമതോതുക, നിന്നുപായമതോതുക. കൊച്ചു കേരള ഭൂമിയെ വന്യമായി വിഴുങ്ങുവാൻ വന്നുപോയതി ദുർഘടം. ഖിന്നതയ്ക്കിനി നേരമോ, ഖിന്നതയ്ക്കിനി നേരമോ. വിഷവിത്തിലുദിച്ചതാം കോവിഡെന്നൊരു സന്തതി ലോകമാകെ പടരവേ വ്യാകുലം ജനജീവിതം, വ്യാകുലം ജനജീവിതം. സർക്കാരു നൽകും വാക്കുകൾ ഉൾക്കരുത്തു പകർന്നിടും. സർക്കാരു നൽകും വാക്കുകൾ ഉൾക്കരുത്തു പകർന്നിടും. പ്രതിരോധമേ പോംവഴി, അതിജീവനോർജതമം, അതിജീവനോർജതമം. പിഴച്ചുവെന്നാൽ തെല്ലിട ജീവനെത്രയെടുത്തുപോം. കാര്യബോധമുണർത്തണം, കാമ്യമായതു ചെയ്യണം, കാമ്യമായതു ചെയ്യണം. കൂട്ടമേറരുതാരുമേ യാത്രയൊക്കെയകറ്റിടാം. കൂട്ടമേറരുതാരുമേ യാത്രയൊക്കെയകറ്റിടാം. മാതൃക സ്വയമാകണം, അകലവും പാലിക്കണം, അകലവും പാലിക്കണം. ദുരിതകാലം പോംവരെ സ്വയമൊതുങ്ങാം നാമിനി. വാക്കുകൾ വിലയുള്ളതാം, മുഖം തിരിക്കൊല്ലാരുമേ, മുഖം തിരിക്കൊല്ലാരുമേ. സഹനമാമീ വീഥിയിൽ സ്നേഹസാധന ചെയ്തിടാം. നമ്മിലാണി ജീവരാശി, സ്പന്ദനം നാം ഓർക്കണം, സ്പന്ദനം നാം ഓർക്കണം. ഇല്ല ഞാനും നീയുമില്ല കഷ്ടതയ്ക്കു സമാനരാം. പാരിടത്തിലലഞ്ഞിതാ പാതിവെന്ത മനസ്സുകൾ, പാതിവെന്ത മനസ്സുകൾ. ആതുരാലയ സേവകർ ആത്മത്യാഗികളാണവർ. നമ്മൾ കാരണമായിടാ വന്നു കൊറോണയേറുവാൻ, വന്നു കൊറോണയേറുവാൻ. ഭരണകൂടം തേടിടും കരുതലേകും പാതയിൽ പൗരധർമ്മമുയർത്തി നാം ദൗത്യമായവ ചെയ്തിടാം, ദൗത്യമായവ ചെയ്തിടാം. ഒന്നു നിൽക്കുക സോദരാ, വന്നു പോയ വിപത്തിനെ ഒന്നു ചേർന്നു ചെറുത്തിടാം. ദൗത്യമായവ ചെയ്തിടാം, ദൗത്യമായവ ചെയ്തിടാം, ദൗത്യമായവ ചെയ്തിടാം.